അവറാൻ മലയാളി എ മലയാളിയായ കഥ. അവറാൻ എന്ന പേര് മാറ്റി മലയാളിയായ ഉപ്പയും ആ വഴിയിൽ ജീവിച്ച മകനും സാംസ്കാരിക പ്രവർത്തകനും ഫോട്ടോഗ്രാഫറും ഒക്കെയായിരുന്ന അഷ്റഫ് മലയാളി കോവിഡ് ബാധിതനായി ചികിത്സയിലിരിക്കെ ഈ ഇടയ്ക്കാണ് മരണപ്പെട്ടത്. അഷ്റഫ് എന്ന പേരിനോട് മലയാളി എന്ന് ചേർത്തതിൻ്റെ കൗതുകം അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൽ നിന്നുമാണ് ഈ നാമം കിട്ടിയത് എന്നാണ് അറിയാൻ കഴിയുക. സ്വാതന്ത്ര്യസമര സേനാനിയും എഴുത്തുകാരനുമായ എ മലയാളിയുടെ മകനാണ് അഷ്റഫ് മലയാളി. ഒന്നിലധികം മലയാളികളുള്ള ഒരു കുടുംബമുണ്ട് പാലക്കാട്. സ്വത്വത്തിലും പേരിലുമെല്ലാം മലയാളിയെ ചേർത്ത് വെച്ച നാടക നടനും സാഹിത്യകാരനുമായിരുന്നു എ മലയാളി. 1929 ജൂൺ 16 ആലുക്കൽ കുഞ്ഞിക്കമ്മു, പൂളക്കപ്പറമ്പിൽ പാത്തുമ്മ ഉമ്മ എന്നിവരുടെ മകനായി മലപ്പുറം കുറ്റിപ്പുറത്താണ് എ മലയാളി ജനിച്ചത്. അവറാൻ എന്നായിരുന്നു ആദ്യകാലത്തെ പേര്. പിന്നീട് അത് അവറാൻ മലയാളി എന്നും കുടുംബപ്പേര് കൂടെ ചേർത്ത് ആലുക്കൽ അവറാൻ മലയാളി അഥവാ എ മലയാളി എന്നും മാറ്റി. തൂലിക നാമമാണ് എ മലയാളി എന്നത്. എഴുത്തുകാരനായും സാംസ്കാരിക പരിഷ്കർത്താവായും സജീവമായി തുടങ്ങിയ സമയത്ത് ചെറുപ്പകാലത്ത് തന്നെ അദ്ദേഹം തൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. നാടിനോടുള്ള തന്നെ സ്നേഹം കൊണ്ട് തന്നെയായിരിക്കും പിതാവ് ഈ പേര് സ്വീകരിച്ചെന്നും എ മലയാളിയുടെ മറ്റൊരു മകനായ ഇക്ബാൽ പറയുന്നു. ചെറുപ്പകാലത്ത് തന്നെ എ മലയാളി മാപ്പിളപ്പാട്ടിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. 1967 മാതൃഭൂമിയുടെ പ്രത്യേക ലേഖകനായി പത്രപ്രവർത്തന രംഗത്തും പ്രവർത്തിച്ചു. അങ്ങനെ ജോലി ആവശ്യാർത്ഥം കുറ്റിപ്പുറത്തുള്ള കുടുംബ വീട്ടിൽ നിന്നും അദ്ദേഹം പാലക്കാട്ടേക്ക് മാറുകയായിരുന്നു. ജീവചരിത്ര പുസ്തകമായ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ചരിത്ര പുസ്തകമായ കോൺഗ്രസ് ഡയറി എന്നിവ എ മലയാളിയുടെ രചനയിൽ പിറന്നവയാണ്. നിരവധി കഥാസമാഹാരങ്ങളും നോവലുകളും നാടകങ്ങളും ഗാനസമാഹാരങ്ങളും മാപ്പിളപ്പാട്ട് കളക്ഷനുകളും അദ്ദേഹത്തിൻ്റെതായി ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഗാനരംഗത്തെ സംഭാവനകളെക്കുറിച്ച് എ മലയാളി എഴുത്തും ജീവിതവും എന്ന പേരിൽ എ കുഞ്ഞാമോ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ, എം ഗോവിന്ദൻ എന്നിവരടങ്ങിയ ഒരു കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിച്ച ആളായിരുന്നു എ മലയാളി. കുറ്റിപ്പുറത്തെ എല്ലാ സാംസ്കാരിക പരിപാടികളുടെയും ഭാഗമായിരുന്നു അദ്ദേഹം. കേരള സംസ്ഥാനം ഔദ്യോഗികമായി രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ പേര് സ്വീകരിച്ചിരിക്കണം. അവറാൻ എന്ന പേര് ആരും അറിയാതെ പോകും വിധം കേരളത്തിന് പുറത്തും അദ്ദേഹം മലയാളിയായാണ് അറിയപ്പെടുന്നത്. മലപ്പുറത്തെ കുറ്റിപ്പുറത്ത് പൊതുസമൂഹത്തോട് ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ സ്വാധീനത്തിലായിരിക്കും ആ പേര് സ്വീകരിച്ചത് എഴുത്തുകാരൻ എ കുഞ്ഞാമു പറയുന്നു. 2000 മെയ് 3 തൻ്റെ 71 വയസ്സിലാണ് എ മലയാളി എന്ന ദേശസ്നേഹി നാടിനോട് വിട പറഞ്ഞത്. മലയാളി എന്ന ആ അഭിമാനത്തിൻ്റെ പേര് അതിൻ്റെ പെരുമ ചോരാതെ കാക്കാൻ അദ്ദേഹത്തിന് മകൻ അഷ്റഫ് മലയാളിക്ക് സാധിച്ചു. പിതാവ് എ മലയാളിയുടെയും മാതാവ് ഷെരീഫ മലയാളിയുടെയും പാത പിന്തുടർന്ന് മലയാളികളായി ജീവിക്കുന്ന മറ്റ് രണ്ടുപേർ കൂടി ഇന്ന് ഈ കുടുംബത്തിലുണ്ട്. സഹോദരങ്ങളായ ഇക്ബാൽ മലയാളിയും ആസാദ് മലയാളിയും മലയാളിത്വം വിടാത്ത കുടുംബത്തിൻ്റെ പ്രതിനിധികളായി. ANTI-PIRACY News, an eye for truth.